എൻ്റെ പേര് ഡോക്ടർ മഞ്ജു കാപ്പൻ. എൻ്റെ ഹെൽത്ത് ചാനലിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്നത്തെ ഡിസ്കഷൻ കൂർക്കം വലിയെ കുറിച്ചിട്ടാണ്. കുട്ടികളിലും മുതിർന്നവരിലും കൂർക്കം വലി കാണാറുണ്ട്. ഈ രണ്ട് കൂട്ടരിലും കൂർക്കം വലി വരാനുള്ള കാരണങ്ങൾ വ്യത്യാസമുണ്ട്. ഈ കൂർക്കം വലി എന്താണ് എന്നും ഇതിന്റെ കാരണങ്ങൾ അതുപോലെ തന്നെ ട്രീറ്റ്മെന്റ്സ് ഒക്കെയാണ് ഞാൻ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഈ കൂർക്കം വലി എന്താണ് എന്ന് നോക്കാം. നമ്മൾ ശ്വാസം എടുക്കുമ്പോൾ നമ്മുടെ അപ്പർ എയർവേയിൽ ഉണ്ടാകുന്ന വൈബ്രേഷൻസ് ആണ് ഈ കൂർക്കം വലിയായിട്ട് പുറത്ത് കേൾക്കുന്നത്. ഈ വൈബ്രേഷൻസ് ഉണ്ടാകാനുള്ള കാരണം ഈ അപ്പർ എയർവേയിൽ എവിടെയെങ്കിലും തടസ്സം സംഭവിക്കുമ്പോഴാണ്. ഈ അപ്പർ എയർവേ എന്താണ് എന്ന് മനസ്സിലാക്കാനായിട്ട് ഞാനിവിടെ ഒരു ചിത്രം കാണിക്കാം. നമ്മളുടെ മൂക്ക് തൊട്ട് വോക്കൽ കോഡ്, അതായത് സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന സാധനം, ഇത് ഇരിക്കുന്നതിന് തൊട്ട് മേലെ വരെയുള്ള സ്ഥലത്തിനാണ് നമ്മൾ അപ്പർ എയർവേ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഏരിയയിൽ, അതായത് മൂക്ക് മുതൽ നമ്മളുടെ വോക്കൽ കോഡിന് തൊട്ട് മേലെ വരെയുള്ള സ്ഥലത്ത് എന്തെങ്കിലും ഒരു ബ്ലോക്ക് സംഭവിച്ചാൽ അത് വൈബ്രേഷൻസ് ഉണ്ടാക്കും. അത് കൂർക്കം വലിയായിട്ട് പുറത്ത് കേൾക്കും. ഇനി ഇതിന്റെ കാരണങ്ങൾ, അതായത് കൂർക്കം വലി ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മളുടെ മസിൽസ് ഒക്കെ നല്ലതുപോലെ റിലാക്സ് ചെയ്യും. അപ്പോൾ കഴുത്തിലെ മസിൽസും റിലാക്സ് ചെയ്യും. അപ്പോൾ ഈ എയർവേയില്, അതായത് നമ്മുടെ അപ്പർ എയർവേയില് എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ട് എങ്കിൽ അത് സ്നോറിങ് ഉണ്ടാക്കാനുള്ള ഒരു കാരണമാണ്. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ, നമ്മുടെ മൂക്കിനുള്ളിൽ പോളിപ്സ് ഉണ്ടാവുകയാണ് എങ്കിൽ, പോളിപ്പ് എന്ന് പറയുന്നത് ഒരുതരം ദശവളർച്ചയാണ്. ഇത് കൂർക്കം വലിയുടെ ഒരു കാരണമാകാം. പിന്നെ കുട്ടികളിൽ കാണുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് വലുതായ ടോൺസിൽ, അതുപോലെ തന്നെ വലുതായ അഡിനോയിഡ് ഗ്ലാൻഡ്. ഈ അഡിനോയിഡ് ഗ്ലാൻഡ് ഇരിക്കുന്നത് മൂക്കിന്റെ പുറകു ഭാഗത്താണ്. ഇത് സാധാരണ 3 വയസ്സ് തൊട്ട് 6 വയസ്സ് വരെയുള്ള കുട്ടികളിലാണ് ഇത് പെട്ടെന്ന് വളരുന്നത്. 6 വയസ്സിന് ശേഷം ഇതിന്റെ വളർച്ച കുറഞ്ഞു വരും. അപ്പോൾ 3 വയസ്സ് തൊട്ട് 6 വയസ്സ് വരെയുള്ള കുട്ടികളിൽ കൂർക്കം വലി കൂടുതലായിട്ട് കാണാറുണ്ട്. പിന്നെയുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് അമിതമായ വണ്ണമാണ്. അമിതമായ വണ്ണമുള്ളവരില് കഴുത്തിന് ചുറ്റും ഫാറ്റ് കൂടുതലായിട്ടുണ്ടാകും. ഇത് എയർവേ ബ്ലോക്ക് ഉണ്ടാക്കാനുള്ള ഒരു കാരണമാണ്. അതുകൊണ്ട് ഇവരിൽ കൂർക്കം വലി കൂടുതലായിട്ട് കാണാറുണ്ട്. പിന്നെ അമിതമായി മദ്യപിക്കുന്നവരിലും കൂർക്കം വലി കൂടുതലാണ്. കാരണം മദ്യപിച്ചിട്ട് കിടന്നുറങ്ങുമ്പോൾ ഈ ആൽക്കഹോൾ മസിൽസിനെ കൂടുതലായിട്ട് റിലാക്സ് ചെയ്യും. അപ്പോൾ ഇത് കൂർക്കം വലി ഉണ്ടാക്കും. പിന്നെ പുകവലിക്കുന്നവരിലും കൂർക്കം വലി കൂടുതലായിട്ട് കാണാറുണ്ട്. പിന്നെ ഉറക്ക ഗുളിക കഴിക്കുന്നവരിൽ മസിൽസ് കൂടുതലായിട്ട് ഉറങ്ങുമ്പോൾ റിലാക്സ് ചെയ്യും. അതുകൊണ്ട് ഉറക്ക ഗുളിക കഴിക്കുന്നവരിലും കൂർക്കം വലി കൂടുതലായിട്ട് കാണാറുണ്ട്. പിന്നെ മലന്ന് കിടന്നുറങ്ങുന്നവരിൽ കൂർക്കം വലി കാണാറുണ്ട്. കാരണം മലന്ന് കിടക്കുമ്പോൾ എയർവേ ബ്ലോക്ക് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ചെരിഞ്ഞു കിടന്നാൽ കൂർക്കം വലി കുറയ്ക്കാനായിട്ട് സാധിക്കും. ഇനി ഈ കൂർക്കം വലി ഉണ്ട് എങ്കിൽ ഇതുകൊണ്ട് എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടായേക്കാവുന്നത് എന്ന് നോക്കാം. ഈ കൂർക്കം വലിക്കുന്നവരെക്കാൾ കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് കൂർക്കം വലിക്കുന്നവരുടെ കൂട്ടത്തിൽ കിടക്കുന്ന ആൾക്കാണ്. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ, ഹസ്ബൻഡാണ് കൂർക്കം വലിക്കുന്നതെങ്കിൽ വൈഫിനും, വൈഫാണ് കൂർക്കം വലിക്കുന്നതെങ്കിൽ ഹസ്ബൻഡിനുമായിരിക്കും കൂർക്കം വലി കൊണ്ട് ബുദ്ധിമുട്ട്. ഈ ബുദ്ധിമുട്ടല്ലാതെ സാധാരണ കൂർക്കം വലിക്കുന്നവരിൽ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാറില്ല. എന്നാൽ ചിലരില് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാവും. ഇതുള്ളവരില് അവരുടെ കൂർക്കം വലി ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. കൂർക്കം വലിച്ച് അതിന്റെ ശബ്ദം കൂടി വരും. എന്നിട്ട് ചെറുതായിട്ടൊന്ന് നിൽക്കും, പിന്നെയും കൂടി വരും, പിന്നെയും ചെറുതായിട്ടൊന്ന് നിൽക്കും. അപ്പോൾ ഈ നിൽക്കുന്ന ഓരോ ഫേസിലും ഇവര് ഉറക്കത്തിൽ നിന്ന് എണീക്കുകയാണ് ചെയ്യുന്നത്. ഇതിനാണ് നമ്മൾ അപ്നിയ എന്ന് പറയുന്നത്. ഇതിന്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ, എയർവേ കംപ്ലീറ്റ് ആയിട്ട് ബ്ലോക്ക് ആയി പോകുന്നതാണ്. ഈ എയർവേ ബ്ലോക്ക് ആയി പോകുമ്പോൾ ശരീരത്തിൽ ഓക്സിജൻ ലെവൽ കുറയും. അപ്പോൾ ഇത് ബ്രെയിൻ സെൻസ് ചെയ്തിട്ട് കൂർക്കം വലിക്കുന്നയാളെ ഉറക്കത്തിൽ നിന്ന് എണീപ്പിക്കുന്നതാണ്. അപ്പോൾ ഇവർ പലവട്ടം ഉറക്കത്തിൽ നിന്ന് എങ്ങനെ എണീറ്റു എന്ന് വരാം. അതുമൂലം നേരം വെളുത്ത് എണീക്കുമ്പോൾ ശരിയായിട്ടൊന്നും ഉറങ്ങാത്തതിന്റെ എല്ലാതരം ബുദ്ധിമുട്ടുകളും അവർ അനുഭവിക്കും. പകല് മുഴുവൻ ആകെ ഒരു ഉറക്ക ക്ഷീണം. ഇപ്പൊ ഒന്ന് ബസ്സിൽ യാത്ര ചെയ്താൽ ബസ്സിലിരുന്ന് ഉറക്കം തോന്നുക, അല്ലെങ്കിൽ ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ഉറങ്ങിപ്പോയി എന്ന് വരാം. ഇതുമൂലം ആക്സിഡൻസ് ഒക്കെ ഉണ്ടാകാം. പിന്നെ ആകെ ഒരു അസ്വസ്ഥത, കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, പിന്നെ തലവേദന എന്ന് പറയുന്ന പലതരം ലക്ഷണങ്ങളും ഈ ഉറക്കക്കുറവ് മൂലം ഉണ്ടായേക്കാം. ഈ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ ശരിയായ രീതിയിൽ ട്രീറ്റ് ചെയ്തില്ല എങ്കിൽ ഇത് രക്തസമ്മർദ്ദം കൂട്ടാനും അതുപോലെ തന്നെ രക്തത്തിലെ ഷുഗറിന്റെ അളവ് കൂട്ടാനും സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോഴത്തെ പഠനങ്ങൾ തെളിയിച്ചിരിക്കുന്നത്.
ഇനി നമുക്ക് ഈ കൂർക്കം വലി അല്ലെങ്കിൽ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ ഉണ്ടെങ്കിൽ എന്തൊക്കെ ട്രീറ്റ്മെന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത് എന്ന് നോക്കാം. മുമ്പ് പറഞ്ഞല്ലോ, അപ്പർ എയർവേയുടെ എവിടെയെങ്കിലും ബ്ലോക്ക് വരുന്നതാണ് സ്നോറിംഗ് ഉണ്ടാകാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണമെന്ന്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടായെങ്കിൽ ആ ബ്ലോക്ക് റിമൂവ് ചെയ്താൽ അത് സ്നോറിംഗ് കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഉദാഹരണമായിട്ട് പറഞ്ഞാൽ നേസൽ പോളിപ്പ് ഉള്ളവരുടെ ആ പോളിപ്പ് റിമൂവ് ചെയ്താൽ അത് സ്നോറിംഗ് കുറയ്ക്കാം. പിന്നെ ചിലവരുടെ മൂക്കിന്റെ പാലം തെറ്റിയിരിക്കുന്നത് മൂലം സ്നോറിംഗ് ഉണ്ടാകാം. അപ്പോൾ ആ പാലം കറക്റ്റ് ചെയ്താൽ അതും സ്നോറിംഗ് കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ കുട്ടികളിൽ സ്നോറിംഗ് കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ ടോൺസിൽസ് അഡിനോയിഡും റിമൂവ് ചെയ്യാനായിട്ട് റെക്കമെൻഡ് ചെയ്തു എന്ന് വരാം. ഇത് റിമൂവ് ചെയ്താൽ അത് സ്നോറിംഗ് കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇത് സ്നോറിംഗ് ഉള്ള എല്ലാ കുട്ടികളിലും ഈ ഓപ്പറേഷൻ നിർദ്ദേശിക്കാറില്ല. സ്നോറിംഗ് മൂലം വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുട്ടികളിൽ മാത്രമേ ഓപ്പറേഷൻ റെക്കമെൻഡ് ചെയ്യാറുള്ളൂ. പിന്നെ അമിത വണ്ണമുള്ളവർ ആ വണ്ണം കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം വണ്ണം കുറച്ചാൽ സ്നോറിംഗ് തീർച്ചയായിട്ടും കുറയും. പിന്നെ കിടക്കുന്നതിന് മുന്നേ മദ്യപാനം ഒഴിവാക്കുക. പുകവലിക്കുന്നവർ പുകവലി നിർത്തുക. പിന്നെ ചെരിഞ്ഞു കിടന്നുറങ്ങിയാൽ കൂർക്കം വലി കുറയ്ക്കാനായിട്ട് സാധിക്കും. ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ പോലത്തെ സിംറ്റംസ് നിങ്ങൾക്കുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ സമീപിച്ച് ഇത് ഡിസ്കസ് ചെയ്യുക. കാരണം അവർക്കൊരു സ്ലീപ്പ് സ്റ്റഡി ചെയ്ത് നോക്കാനായിട്ട് സാധിക്കും. ഈ സ്ലീപ്പ് സ്റ്റഡി എന്ന് പറയുന്നത് നിങ്ങൾ ഉറക്കത്തിൽ എത്ര തവണ ശ്വാസം നിർത്തുന്നുണ്ട്, അതുപോലെ തന്നെ നിങ്ങളുടെ ഓക്സിജൻ ലെവൽ, ഇങ്ങനത്തെ പല പല കാര്യങ്ങളാണ് ടെസ്റ്റ് ചെയ്യുന്നത്. ഇങ്ങനെ സ്ലീപ്പ് ആപ്നിയ ഉള്ളവർക്ക് സിപാപ്പ് എന്ന് പറയുന്ന ഒരു മെഷീനാണ് ട്രീറ്റ്മെന്റ് ആയിട്ട് കൊടുക്കുന്നത്. ഈ സിപാപ്പ് എന്ന് പറയുന്നതിൽ ഒരു മാസ്ക് ഉണ്ട്. എന്നിട്ട് ഈ മാസ്ക് ഒരു ബോക്സിലോട്ട് അറ്റാച്ച് ചെയ്തിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ മാസ്ക് മുഖത്ത് വെച്ചാണ് കിടന്നുറങ്ങേണ്ടത്. അപ്പോൾ ഉറങ്ങുമ്പോൾ ഈ മെഷീൻ ചെറിയൊരു പ്രഷറിൽ എയർ മൂക്കിലോട്ട് കൊടുക്കും. ഇത് എയർവേ ഓപ്പൺ ചെയ്തിരുത്താനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ സ്ലീപ്പ് ആപ്നിയ ഉള്ളവർക്ക് സിപാപ്പ് വളരെയധികം പ്രയോജനം ചെയ്യും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ കൂർക്കം വലി കൊണ്ട് നിങ്ങൾക്കോ അതുപോലെ തന്നെ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കോ വളരെയധികം ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കണ്ട് ഇത് ഡിസ്കസ് ചെയ്യുക. പിന്നെ എനിക്ക് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയയുടെ സിംറ്റംസ് നിങ്ങൾക്കുണ്ട് എങ്കിൽ നിങ്ങൾ ഡ്രൈവ് ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് ട്രീറ്റ് ചെയ്തതിന് ശേഷം മാത്രം ഡ്രൈവ് ചെയ്യുക. കാരണം ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ ഉള്ളവർ ഡ്രൈവ് ചെയ്യുമ്പോൾ ഉറങ്ങിപ്പോകാനുള്ള സാധ്യത വളരെയേറെയാണ്. ഇതുമൂലം നിങ്ങൾക്കും അപകടം സംഭവിക്കാം, അതുപോലെ തന്നെ റോഡ് ഉപയോഗിക്കുന്ന മറ്റുള്ളവർക്കും അപകടം സംഭവിക്കാം. അതുകൊണ്ട് നിങ്ങളൊരു ഡോക്ടറെ കണ്ട് ടെസ്റ്റ് ചെയ്ത് സ്ലീപ്പ് ആപ്നിയ ഉണ്ട് എങ്കിൽ അതിന് സിപാപ്പ് പോലത്തെ മെഷീൻ ഉപയോഗിച്ചതിന് ശേഷം മാത്രം ഡ്രൈവ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായിരുന്നു എന്ന് കരുതട്ടെ. നിങ്ങൾക്ക് എന്തെങ്കിലും കമൻസ് ഉണ്ടെങ്കിൽ എന്നെ അറിയിക്കുക. താങ്ക് യു.